ഹായ് ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ നല്ല അടിപൊളി അറേബ്യൻ ഡിഷായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ചിക്കൻ മക്ലൂബയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണിത്. നമ്മളെ മന്തി റൈസ്, കബ്സ ഇതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. വളരെ ഈസി മെത്തേഡിൽ നമുക്കിത് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പ്രിപ്പറേഷനിലേക്ക് കടക്കാം. ഞാനിപ്പോൾ ഇവിടെ 6 കിലോ ചിക്കൻ മക്ലൂബയാണ് ഉണ്ടാക്കുന്നത്. റൈസ് എടുത്തിട്ടുള്ളത് 4 kg ആണ്. ചൂടായ പാത്രത്തിലേക്ക് നമുക്ക് അരക്കപ്പോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ജിഞ്ചർ, ഗാർലിക് ആൻഡ് ഗ്രീൻ ചില്ലി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളെ പേസ്റ്റൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഒണിയൻ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് സ്പൈസസുകളെല്ലാം ഇട്ട് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്കയിലിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ടർമറിക് പൗഡർ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് പെപ്പർ ബോൾ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 3-4 ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കൊറിയാണ്ടർ പൗഡർ ഇട്ട് കൊടുക്കുക. ഈ മസാലപ്പൊടിയിൽ നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ കബ്സ മസാല പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 4 ടേബിൾ സ്പൂണോളം കബ്സ മസാല പൗഡർ ഇട്ട് കൊടുക്കുക. ഈ മസാലപ്പൊടികളെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം 2 ഡ്രൈ ലെമൺ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു 6 മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി നന്നായി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളെ ചിക്കൻ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളെ ചിക്കനും മസാലയും നന്നായി യോജിപ്പിച്ചെടുക്കാം. ഇനി ചിക്കൻ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതെല്ലാം നന്നായി യോജിപ്പിച്ച് നമുക്കിനി ചിക്കൻ വേവാൻ വെക്കാം. ചിക്കൻ മുഴുവനായി വേവണ്ട, ഏകദേശം ഒരു 80% വെന്താൽ മതി. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കൻ ഇതിൽ നിന്ന് മാറ്റിയെടുക്കാം. ഈ ചിക്കൻ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതാണ്.
ഈ ചിക്കൻ വെന്ത ഈ വെള്ളത്തിലാണ് നമ്മൾ റൈസ് കുക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് 3-4 ബേ ലീഫ് ഇട്ട് കൊടുക്കുക. ഇത് നമുക്കൊന്ന് കവർ ചെയ്ത് വെക്കാം. വെള്ളം ഒന്ന് ചൂടായി വരട്ടെ. ഞാനിവിടെ ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെക്കണം. നമ്മുടെ വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള റൈസ് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി നന്നായി യോജിപ്പിച്ച് ഇതിലേക്ക് ഒരു ലെമൺ നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഇനി ഇതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ ഗീയും കൂടി ഒഴിച്ച് നന്നായി യോജിപ്പിച്ച് നമുക്കിത് മൂടി വെക്കാം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാനുണ്ട്. ഇതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ചിക്കൻ നന്നായി മാഗ്നേറ്റ് ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പാനിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് നമുക്ക് ഈ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ 2 സൈഡും നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ബാക്കിയുള്ള ചിക്കനൊക്കെ ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ കുറച്ച് വെജിറ്റബിൾസ് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. പൊട്ടാറ്റോ, ക്യാപ്സിക്കം, ഒണിയൻ, ടൊമാറ്റോ ഇതൊക്കെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡിൽ നമ്മൾ റൈസ് നന്നായി കുക്കായി വന്നിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പ് ഇതൊക്കെ ഒന്ന് ദമ്മിടലാണ്. നമുക്കിനി അടുത്തതായിട്ട് ദമ്മിടാം. ദമ്മിടാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിലേക്ക് നമുക്ക് ബട്ടർ നന്നായി തേച്ച് കൊടുക്കാം. പിന്നെ നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഓരോന്നായി നമുക്ക് നിരത്തി വെക്കാം. അങ്ങനെ നമ്മളെ വെജിറ്റബിൾസൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ ചിക്കനും സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതൊന്ന് കവർ ചെയ്ത് വെക്കാം. ഇനി നമുക്കിത് 10-15 മിനിറ്റ് ദമ്മിട്ട് വെക്കാം. നമ്മളെ മക്ലൂബ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. 10-15 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നല്ല സൂപ്പർ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിതൊരു സേവിങ് ഡിഷിലേക്ക് മാറ്റാം. പതുക്കെ നമുക്കിതൊന്ന് എടുത്ത് മാറ്റാം. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ മക്ലൂബ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ട് കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്. നല്ല ടേസ്റ്റിയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്യണം. വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്യണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.